കഥകളി രംഗത്ത് പേരെടുക്കണമെന്ന വാശി വരാനും ഒരു കാരണമുണ്ടായിരുന്നു. ഇപ്പൊ ഡാൻസ് പഠിക്കുന്നുണ്ട്, ആ ഏരിയയിൽ അങ്ങോട്ട് ഡാൻസ് പഠിക്കുന്ന ആരുമില്ല. ഞാൻ താമസിക്കുന്ന ഏരിയയിൽ അവിടെ ശരിക്കും ഞാൻ രണ്ടായിട്ട് തലമുടിയൊക്കെ പിന്നി കണ്ണെഴുതി പുരിയൊക്കെ വരച്ച് പൊട്ടുമൊക്കെ കുത്തി ചേച്ചിമാരതെല്ലാം ചെയ്തു വിടും. അപ്പോൾ ഇതിൽ ഡാൻസ് പഠിക്കുന്ന പിള്ളേരല്ലേ, റോഡിൽ നടന്നു പോകും. ഇപ്പം ഞാൻ ചുമ്മാതെ പോകുമ്പോൾ ഒരു പാട്ട് കേട്ടാൽ ഉടൻ ഓർക്കാതെ ഇങ്ങനെ കൈകൊണ്ട് താളം പിടിച്ചു പോകും. നമ്മുടെ ഫീൽഡ് അതായതുകൊണ്ട് അപ്പം ഞാനിങ്ങനെ ഇടവഴി പോകുമായിരുന്നു. തൊട്ട് അയൽവാസിയായ ഒരു അമ്മച്ചി, ഇന്ന് ജീവിച്ചിട്ട് പോയില്ല, മുട്ടി, ദേഹത്ത് മുട്ടി. മുട്ടി കഴിഞ്ഞപ്പോഴത്തേക്ക് അമ്മച്ചിയും ഇങ്ങോട്ട് തിരിഞ്ഞു, ഞാനും ഇങ്ങനെ തിരിഞ്ഞു. ഞാൻ കടയിൽ പോകുമായിരുന്നു. ആട്ടക്കാരി പോന്നു എന്ന് പറയുവാ. എനിക്ക് ഈ ആട്ടക്കാരി പോന്നു എന്ന് പറഞ്ഞത് എന്തോ എനിക്കങ്ങ് പിടിച്ചില്ല. ചുരുക്കി പറഞ്ഞ, ഞാൻ വീട്ടിലിരുന്നു വിഷമിച്ച്. അപ്പൻ ജോലി കഴിഞ്ഞ് വരുന്നവരെ അപ്പൻ വന്ന് നേരെ അങ്ങ് വഴിയിലേക്ക് ഇറങ്ങി ചെന്നിട്ട് പറഞ്ഞപ്പാ ആട്ടം പഠിക്കണം. പിന്നെ അപ്പൻ പറഞ്ഞു, യോ അതാ ഇപ്പം ഇങ്ങനെ തോന്നാൻ. അപ്പം അപ്പന് മനസ്സിലായി എന്തോ പ്രശ്നമുണ്ട്. പിന്നെ ആശാനൊക്കെ വേണ്ട മോളെ ആട്ടം പഠിക്കാൻ, അതിപ്പോൾ എങ്ങനെയാണ് നടക്കുന്നത് എങ്കിലും. അപ്പൻ പറഞ്ഞ്, നോക്കട്ടെ. അപ്പൻ ഒരു ആശാനെ കണ്ടുപിടിച്ചിട്ട് നമുക്ക് പഠിക്കാം, നീ സമാധാനമായിട്ടിരിക്കുകയെന്ന് പറഞ്ഞു. അപ്പോഴേ ഒരു ആശ്വാസമായത്. പ്രീ യൂണിവേഴ്സിറ്റിക്ക് പഠിക്കുമ്പോഴാണ് അപ്പൻ മൈനാഗപ്പള്ളി ഒരു കല്യാണ വർക്കം കഴിഞ്ഞ് വരുമ്പം അവിടെ തേടി ആശാനെ കണ്ടുപിടിച്ചു. ആദ്യത്തെ ഗുരുനാഥന് മുതുവിലക്കാട് ഗോപാലപ്പണിക്കരാശ. കഥകളി എന്ത് പഠിച്ചാലും അത് ഓണത്തിന് ചെയ്യണമെന്നാണ് എൻ്റെ മനസ്സിലാഗ്രഹം. അത് എത്രമാത്രം വിഷമമുള്ളതെന്നൊന്നും അറിയത്തില്ലല്ലോ. അപ്പം ഞാൻ പറഞ്ഞ, ആശാ എനിക്ക് പൂതനാമോഷമാണ് പഠിക്കേണ്ടത് എന്ന് പറഞ്ഞു. അയ്യോ, പൂതനാമോഷമാണേ ശരിക്കും പഠിക്കാനുണ്ട്. ഇപ്പോൾ സ്ത്രീ കഥാപാത്രമാണെങ്കിലും കുറേ അധികം കാര്യങ്ങൾ അതിലുണ്ട്. അതുകൊണ്ട് നമുക്ക് പതുക്കെ പഠിക്കാം. ഞാൻ പറഞ്ഞു, പതുക്കെ പഠിച്ചാൽ പറ്റില്ല. തിരുവോണത്തിന് കൊറ്റംകുളങ്ങര ദേവി ക്ഷേത്രത്തിൽ പുരുഷന്മാർ ശ്രീവേഷം ഇട്ട് വിളക്കെടുക്കുന്നത്, അവിടെ എനിക്ക് ഇത് അവതരിപ്പിക്കണം. അയ്യോ, അത് പറ്റില്ല. കഥകളി അങ്ങനെ പെട്ടെന്നൊന്നും പഠിക്കാൻ പറ്റില്ല. അപ്പോൾ കരച്ചിലിൻ്റെ വക്കോളം എത്തി, പിന്നെ കാലു പിടിച്ചു, ആകെ പ്രശ്നമായി. അവസാനം ആശാൻ സമ്മതിച്ചു. പെട്ടെന്ന് പദമെല്ലാം പറഞ്ഞു തന്നു. പ്രീ യൂണിവേഴ്സിറ്റിയുടെ ബുക്സൊക്കെ ഞാൻ കുറച്ചങ്ങ് മാറ്റി വെച്ചു. മാറ്റി വെച്ചിട്ട് പതുക്കെ ഇതിലേക്ക് വ്യാവൃതയായി. അങ്ങനെ പെട്ടെന്ന് മുദ്രകളെല്ലാം പഠിച്ചു, അത്യാവശ്യം വേണ്ടുന്ന കലാശങ്ങളും എല്ലാം പഠിച്ചു. ധൈര്യപൂർവ്വം ചെയ്തു 1.5 മണിക്കൂർ പൂതനാമോഷം. നിത്യവൃത്തിക്ക് പോലും ബുദ്ധിമുട്ടിയിരുന്ന ഒരു കുടുംബത്തിൽ നിന്നും കലാരംഗത്തേക്ക് കയറി വന്ന കൊച്ചു പെൺകുട്ടി അവിടെ തന്നെ അടയാളപ്പെടുത്താൻ എന്ത് കഷ്ടപ്പാട് സഹിക്കാനും തയ്യാറായിരുന്നു. കഥകളിയിൽ കിട്ടിയ ചെറിയ തുടക്കത്തെ വലിയ വലിയ അവസരങ്ങളുടേതാക്കി മാറ്റുക തന്നെ ചെയ്തു പാറുകുട്ടി. മികവ് തെളിയിച്ച് പടിപടിയായി ഉയർന്നു വരികയായിരുന്നു ഈ കലാകാരി. കഥകളി പഠിച്ചാലേ, നമ്മൾ പഠിച്ചിട്ട് വീട്ടിലിരുന്നാലേ നമുക്കൊരു കലാകാരിയാകാൻ പറ്റില്ല. ഇതിനൊരു കളി സെറ്റുണ്ട്, സാധനങ്ങളും ഒക്കെ ഉള്ള കളിയോഗം എന്ന് പറയും. ആ യോഗത്തിൽ നമ്മൾ വേഷം കെട്ടണം, അതാണ് വേണ്ടുന്നത്. അപ്പോൾ അതിനിനി എന്താ ചെയ്യേണ്ടതെന്ന് ആലോചിച്ചപ്പോഴാണ് പോര് വഴി ശ്രീകൃഷ്ണവിലാസം കഥകളി യോഗം. അതിൻ്റെ മാനേജരൊരു മാധവൻ ഉണ്ണിത്താൻ സാർ ആശാനാണ്, നല്ല മനുഷ്യനാണ്. അദ്ദേഹത്തിന് ചെന്ന് കണ്ട് അപ്പൻ ആഗ്രഹം പറഞ്ഞു. പറഞ്ഞപ്പോൾ പറഞ്ഞു, പാറുക്കുട്ടി വന്നോട്ടെ, വളരെ സന്തോഷം. മഹാന്മാരാണ് വേഷങ്ങൾ കെട്ടുന്നത്, അവരുടെയൊക്കെ കൂടെ കുഞ്ഞു കുഞ്ഞു വേഷം കെട്ടാൻ സാധിച്ചാൽ തന്നെ ഭാഗ്യമാണ്, അതുകൊണ്ട് വന്നോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആ കളിയോഗത്തിൽ ചേർന്ന്. നല്ല മേജർ സെറ്റ് കളിയുള്ള കളിയോഗമാണ് എല്ലാം. അതായത് ചെങ്ങന്നൂരാശാനും ശിഷ്യഗണങ്ങൾ, പിന്നെ കൃഷ്ണനാരാശാന്, കുടമാളൂരാശാന്, മാങ്കുളം തിരുമേനി, അങ്ങനെ പള്ളിപ്പുറം കോലനാരാശാന്, ഒയൂരാശാന്, അങ്ങനെ മഹാരഥന്മാരായിട്ടുള്ള പലരും ഇന്നില്ല. ഒരുവിധപ്പെട്ട എല്ലാവരും വണ്ണടി അവരുടെയൊക്കെ കൂടെ വേഷം കെട്ടാനുള്ള ഭാഗ്യം ഉണ്ടായി എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. ആദ്യകാലത്ത് കഥകളിയിൽ സ്ത്രീ കഥാപാത്രങ്ങൾക്ക് ചമയമണിഞ്ഞിരുന്നത് പുരുഷന്മാർ തന്നെയായിരുന്നു. അതേസമയത്ത് തന്നെയാണ് ചവറ പാറുക്കുട്ടിയുടെ ഈ രംഗത്തേക്കുള്ള കടന്നുവരവ്. തനിക്ക് അഭിനയിക്കാൻ കിട്ടിയ സ്ത്രീ വേഷങ്ങൾക്ക് ചാരുത പകർന്ന പെൺകുട്ടി പിന്നീട് ഒരു പടിയും കൂടി കടന്ന് പുരുഷ വേഷങ്ങളുമാടി കഥകളി ആസ്വാദകരെ വിസ്മയിപ്പിച്ചു. എനിക്കൊരു അപ്പൂപ്പനുണ്ടായിരുന്നു, ഇന്നില്ല, മരിച്ചുപോയി. പഴിഞ്ഞി അപ്പൂപ്പൻ എന്ന് പറയും. അപ്പൂപ്പൻ പറഞ്ഞ് അപ്പൻ്റെ അടുത്ത് പറഞ്ഞേ, ശങ്കര നമുക്ക് മോടെ മുഖത്തൊരു പുരുഷ വേഷം ഇട്ടൊരു വേഷം ഒന്ന് കാണണോടാ, എനിക്ക് മോഹമുണ്ട്, നമുക്ക് എവിടെ പോയാൽ പറ്റും എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ വീടിൻ്റെ കുറച്ച് കിഴക്ക് കൊട്ടുകാടെന്ന് പറയും, മുകുന്ദപുരം,
മാടനക്ഷത്രത്തിലെ ഒരാശാനൊരു കഥകളി കളരി തുടങ്ങിയിട്ടുണ്ട് എന്നറിഞ്ഞു ഞങ്ങളവിടെ പോയി. നമ്മളവിടെ ചെല്ലുമ്പോൾ ആരാ കഥകളി കളരി തുടങ്ങിയേക്കുന്നേ? ഈ പോര് വഴി കഥകളി യോഗത്തിൽ മെയിൻ ആശാനാണ്, ഗോപാലുള്ള ആശാൻ. ആശാൻ കണ്ടപ്പോൾ ചോദിച്ചു, എന്താ വിശേഷം? അത് ഇവൾക്കൊരു പുരുഷവേഷം ചൊല്ലിയാടിയെ കൊള്ളാവുന്ന ഒരാഗ്രഹമുണ്ടെന്ന് പറഞ്ഞു. പറഞ്ഞു കമ്മിറ്റിക്കാരെ പോയി കാണാൻ പറഞ്ഞു. അപ്പം കമ്മിറ്റിക്കാരെ പോയി കണ്ടു, അവർക്കും സന്തോഷമായി. കുറേ അധികം പുരുഷവേഷങ്ങളും സ്ത്രീവേഷങ്ങളും അദ്ദേഹത്തിൻ്റെ കളരി ഞാൻ ചൊല്ലിയാടി. ചൊല്ലിയാടിയിട്ട് അവസാനം അരങ്ങേറ്റം നടത്തിയത് രുക്മിണി സമൃദ്ധി കൃഷ്ണൻ. കഥകളിയെക്കുറിച്ച് കൂടുതൽ അറിയാനും പഠിക്കാനും ഇറങ്ങിത്തിരിച്ച പാറുക്കുട്ടി ആ കല സ്വായത്തമാക്കാൻ സഹിച്ച കഷ്ടപ്പാടുകൾ ചില്ലറയായിരുന്നില്ല. ഇന്നത്തെ പോലെ ക്ലാസ് മുറിയുടെ തണലിലായിരുന്നില്ല പഠനം. അടിസ്ഥാന സൗകര്യങ്ങളും കുറവായിരുന്നു. മറ്റൊരു കലയും പോലല്ല കഥകളി. കഥകളിയിൽ വളരെയധികം കഷ്ടപ്പെടണം. ഈ വലിയ മഹാരഥന്മാരെന്ന് നമ്മൾ പറഞ്ഞ് ഇന്ന് ജീവിച്ചിരിക്കുന്നവരും മൺമറഞ്ഞവരുമായ അവരെല്ലാം തന്നെ ഈ കഥകളിയുടെ കയ്പുനീര് ഒരുപാട് കുടിച്ചവരാണ്. എന്ന് പറഞ്ഞാൽ കഥകളി അഭ്യസിപ്പിക്കുന്നത് പൂഴിമണ്ണിൽ ഓലക്കീറിട്ടാണ് ആശാൻ ഇരിക്കുന്നത്. ഞങ്ങൾക്കും തരൂ ഒരു ഓലക്കീർ. മണ്ണിലാണ്, സിമൻറ്റ് തറയൊന്നുമല്ല. ഇന്ന് കഥകളി പഠിക്കുന്ന സ്ഥലം പോലല്ല. ഈ ചുവടുകളെല്ലാം ചവിട്ടുമ്പം ഈ പൊടി ഇത്രയും നമ്മുടെ പിന്നെ മൂക്കിക്കൂടെയും വായിക്കൂടെയും കയറുക. അന്നത്തെ കാലത്ത് കഥകളിയുടെ അണിയറയിൽ ഉള്ള ജോലിക്കാർ തന്നെ ഭക്ഷണം ഉണ്ടാക്കും. അവരെങ്ങനെ ഉണ്ടാക്കി തന്നാലും അത് കഴിക്കുക എന്നുള്ളതേ ഉള്ളൂ നിവർത്തി. ഒരു സ്ത്രീ എന്നുള്ള രീതിയിൽ എനിക്ക് ഒരുപാട് ദുഃഖം സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പോൾ പല സ്ഥലത്തും എല്ലാവിടെ ഉത്സവത്തിനാണല്ലോ കഥകളി, വിശേഷങ്ങൾക്കല്ലേ? ഉത്സവത്തിന് അരിയും കറിയും വെക്കാത്ത വീടുണ്ടോ? എല്ലാ വീടുകളിലും അരിയും കറിയും വെക്കും. ആരെങ്കിലും അഞ്ചാറ് പേര് വിരുന്നുകാരും കാണും, കാണുമല്ലോ. ഞാനാണേ ഒരേ ഒരു പെണ്ണ് ആ അണിയറയിൽ. ഞാൻ ഈ കഥകളിക്കാർക്ക് എവിടെ ഭക്ഷണം, ഏത് ഹോട്ടലിൽ, ഏത് കാട്ടിലാ ഹോട്ടലെന്ന് വെച്ചാൽ അവരോടൊപ്പം പോയി ആ ഹോട്ടലിൽ പോയാണ് ഞാൻ ഭക്ഷണം കഴിക്കുന്നത്. ചിലപ്പോൾ അവിടെ ചെല്ലുമ്പം നമുക്ക് സത്യം പറഞ്ഞാൽ മനസ്സിന് പിടിച്ച് ചിലപ്പം കഴിക്കാൻ ഇഷ്ടപ്പെടാത്ത സാധനമായിരിക്കും. അങ്ങനെയുണ്ടേ അന്നങ്ങ് പട്ടിണിയില്ല. സമാനതകളില്ലാത്ത ഒരു കലാജീവിതം, അതാണ് ചവറ പാറുക്കുട്ടിയുടേത്. കഥകളി കലാകാരി എന്ന നിലയിൽ പേരും പ്രശസ്തിയും വേണ്ടുവോളമുള്ള ഇവർക്ക് ജീവിതാനുഭവങ്ങളും അത്രത്തോളം തന്നെയുണ്ട്. ഒരുപാട് സഹിച്ചിട്ടുണ്ട്, ഒരുപാട്. അത് എത്രമാത്രമാണെന്നൊന്നും പറയാൻ യാതൊരു നിർവാഹവുമില്ല. കഥകളിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ അന്ന് നമുക്ക് ഈ പരിസരത്തുള്ള വീടുകളുമായിട്ടൊന്നും വലിയ ബന്ധങ്ങളോ ഒന്നുമില്ല. കഥകളിക്കൊക്കെ വരുന്ന സമയമല്ലേ, വരുമ്പോൾ ഒന്ന് ഉറങ്ങണമെങ്കിൽ അപ്പനോ ചേട്ടനോ ആയിരിക്കും കൂടെ. പ്ലാവുണ്ട്, പ്ലാവ്. പ്ലാവിൻ്റെ കീഴിലിട്ടാണ് പിന്നെ കഞ്ഞി വെക്കുന്നത്. അതിൽ നിന്ന് കുറേ ചോറിങ്ങി മാറ്റിയിട്ട് കഞ്ഞി കഥകളിക്കാർക്കെല്ലാം. പക്ഷേ ഇതെല്ലാം പറയുന്നെങ്കിൽ ശരി, ആ ചൂട് കഞ്ഞിയും മാങ്ങ തല്ലിക്കൊന്നിട്ടൊരു അച്ചാറ്, അതൊന്ന് പറയുന്ന ഒരു പ്രത്യേക സുഖമാണ്. ഇല്ല, ഉറക്കമുള്ള ചോർന്നിരിക്കുന്നില്ലേ? കഞ്ഞിയും കുടിച്ചുകൊണ്ട് എല്ലാവരും കിടന്നുറങ്ങും. നമുക്കങ്ങനെ പ്ലാവിൻ്റെ കീഴിൽ കിടന്നുറങ്ങാൻ പറ്റുമോ? അപ്പോൾ അണിയറ, ഈ പറയുന്ന പോലെ അണിയറ, പൂഴി മണ്ണ. അവിടെ ഓരോ കീറുമൊക്കെ നിരത്തി എല്ലാം വെച്ചിട്ടുണ്ട്. അപ്പനോ ചേട്ടനോ ഉണർന്നിരിക്കുമ്പം ഞാൻ പതുക്കെ ഒന്ന് തലചായ്ക്കും. ഞാനങ്ങ് ഉണരുമ്പം അവർ മയങ്ങും. ഇങ്ങനെയൊക്കെയാണ് ഒന്ന്. ഇതെന്ന് പറയുന്നത് വിരലിലെണ്ണാവുന്ന ദിവസങ്ങളോ മാസങ്ങളോ അല്ല നമ്മൾ അനുഭവിച്ചിട്ടുള്ളത്. ഏതാണ്ട് ബാക്കി സുഖസൗകര്യങ്ങളൊക്കെ വന്നത് ഈ അടുത്ത കാലത്തല്ലേ. അതുവരെ കഥകളിക്ക് ഈ ദുരിതം തന്നെയാണ്.